എനിക്കൊരു പരിപാടിയില്ല, ഞാൻ ജോലിയൊന്നും ചെയ്യും. ജാനകി ഇവനാരാ? ഇതെന്റെ ഫ്രണ്ടാ. എല്ലാം നീ എന്ന് ഇതിലൊക്കെ കയറി ഇടപെടുന്നത്. ഞാൻ നിന്നെ കെട്ടാൻ പോകാനായുണ്ട്. നീ എൻഗേജ്ഡ് ആണോ? നോ ശിവ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നെ കെട്ടാന്ന്. അറ്റ്ലീസ്റ്റ് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നെങ്കിലും. ജാൻ പ്ലീസ്, നിനക്കെന്നെ ഇഷ്ടമാണ്. അത് നിനക്ക് അറിയാത്തോണ്ടാ. അവള് പറഞ്ഞല്ലോ താല്പര്യമില്ലെന്ന്, പിന്നെ താനും തന്നെ ഡിസ്റ്റർബ് ചെയ്യണം അവളെ. നീയാ പറയാൻ? കൈ എടുക്കണം. നിനക്കൊരു വട്ടായോ? ഇവനോട് ഇങ്ങനെ വരുവാണ്. നീ ആരോ? ഇവനുള്ള വാല്യൂ പോലെ എന്തെങ്കിലും നിനക്കില്ല. സോ മൈൻഡ് ഇറ്റ്. പോവാ. ജാനകി പ്ലീസ്, ഐ ലവ് യു പ്ലീസ്. ശിവ ഞാൻ മാറ്റിയായിരുന്നു.